ഇതാണ് മഞ്ഞൾ നിരപ്പ്. മഞ്ഞൾ നിരപ്പ് കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ കേറി വന്ന് ഇനി ചില്ലള്ളുപാറയിലേക്കാണ് പോകുന്നത്. നമുക്ക് പോയി നോക്കാം. 6 മാസം തൊട്ട് 60 വയസ്സ് വരെയുള്ള ആളുകൾ ഞങ്ങളെ ഗ്രൂപ്പിലുണ്ട് കേട്ടോ. 60ലും 16ന്റെ ചൊറിയുറുക്ക്. ഓ പൊളിച്ച്. എത്ര മലയുണ്ട് ടോട്ടല്? നിലവില് 4 മല കയറി ഇറങ്ങണം. ഓക്കെ, ഒന്ന് ഇങ്ങോട്ട് നോക്കിയടാ മൃഗ. ഇടുക്കി ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ കാണാട്ടോ. ആനയാണോ? ആനല്ലേ? എവിടെയാണ്? ആദ്യം ഞാനൊന്ന് സൂം ചെയ്യട്ടെ. മഡ് കളറിൽ കാണുന്നുണ്ടോ? കിഴക്കളേച്ചി മല. കിഴക്കളേച്ചി ഇപ്പൊ ഈ പ്രദേശത്തെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണത്. ഓ, അത് കാച്ച്മെന്റ് ഏരിയ. നിലവില് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഭാഗത്ത് ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലമായിരുന്നു ഒരു കാലത്ത്. അതായത് നമ്മളെ ഈ പദ്ധതി വരുന്നതിന് മുമ്പ് കട്ടപ്പന ടൗൺ ഒന്നുമല്ല, അതേ രീതിയിൽ ആൾക്കാർ ഇവിടെ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലമാണ്. അതായത് ഈ പ്രാവശ്യമാണ് നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ വെള്ളം താഴേക്ക് ഇറങ്ങിയത്. അതിന്റെ അടിവശത്ത്, അതായത് നേരത്തെ പള്ളിക്കൂടം, അതിന്റെയൊക്കെ അടിത്തറ വരെ നമുക്ക് ഈ പ്രാവശ്യം കാണാം. അതായത് വൈരമണി, നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടില്ലായിരുന്നു? വൈരമണി എന്ന് പറയുന്ന സ്ഥലം. കുളമാവ് ഡാം കാണാം. കട്ടപ്പന, ഏലപ്പാറ, വാഗമണ്, കോട്ടയം ജില്ലയിലെ ഇല്ലിക്കക്കല്ല്, മൂന്നാർ ഏരിയ. കാലാവസ്ഥ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ആനമുടി വരെ നമുക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. അത്രയും ഉയരത്തിൽ നമ്മൾ കയറുന്നുണ്ട്. ഇടയിലൂടെ അതിന്റെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടോ? ശരി, അവിടെയാണ് നമ്മുടെ ദേശീയപാത കടന്നു പോകുന്നത്. കയറ്റം കഴിഞ്ഞു, ഇനി ഇറക്കാണല്ലേ. നമ്മളിപ്പോ വാഗമണിലെ വിൻഡി വാക്ക് ട്രെക്കിലാണ് കേട്ടോ. വാഗവനം എന്നാണ് ഇതിന്റെ പേര്. അടിപൊളി ട്രെക്കിംഗ് ആണ്. അടിപൊളി. നിങ്ങൾ നോക്കി, ഇതിന്റെ ഇടുക്കി ഡാമാണ് കാണുന്നത്. ചുറ്റും മലയാണ്, നല്ല ഗ്രീനറി ഒക്കെ ഉള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. നാൽപ്പത്തൊമ്പത് പേരുള്ള ഒരു ഗ്രൂപ്പായിരുന്നു ഞങ്ങളുടേത്. രാത്രി പുറപ്പെട്ട് ഏർലി മോർണിംഗിന് വാഗമൺ എത്തുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരുന്നത്. ടീം സഫാരിയുടെ ഒരു ഇവന്റ് ആയിരുന്നത്. ടിക്കറ്റ് കൗണ്ടറിന് മുന്നിലാണിത്. 210 രൂപയുള്ള ഒരാൾക്ക്. പക്ഷെ മിനിമം 6 പേര് വേണം, ഇല്ലെങ്കിൽ 6 പേരെ ടിക്കറ്റ് നമ്മൾ എടുക്കണം. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിൻഡി വാക്ക് ട്രെക്കിംഗ് ആണ്. ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് 3 EDCകളുടെ ഒരു സംയുക്ത സംരംഭമാണ്. EDC എന്ന് പറയുമ്പോൾ എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി, പരിസ്ഥിതി സംരക്ഷണ കമ്മിറ്റി മലയാളം അങ്ങനെ പറയാം. അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഗതിയാണ് ഈ വിൻഡി വാക്ക് എന്ന് പറയുന്നത്. ഇത് സംരക്ഷണാധിഷ്ഠിത ട്രെക്കിംഗ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കാലാവസ്ഥയും മറ്റ് കാടിന് ദോഷം തട്ടാത്ത വിധത്തിലുള്ള ട്രെക്കിംഗ് ആണ് നമ്മൾ നടത്തുന്നത്. ഉൾവനങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നില്ല. ഉൾവനത്തിൽ ആനയെ നമ്മൾ വെളിയിലാണെങ്കിലും കാണും. കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവവും പാമ്പ് അങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ ഉപദ്രവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 8ാം നമ്പർ ഫോറസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെളിയിൽ കൂടി പാത്തുകളുണ്ട്, അതിൽ കൂടി നടന്ന് നമ്മൾ പോവുകയാണ്. നടന്നു പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പരിസരങ്ങളെന്ന് പറയുന്നത് ഇടുക്കി ജലാശയത്തിൻ്റെ ഏതാണ്ടോ ഭൂരിഭാഗം സ്ഥലങ്ങളോ എന്ന് പറയുന്ന പോലെ കാണാൻ പറ്റും. അതുപോലെ തന്നെ കുളമാവ് ഡാം കാണാം. കട്ടപ്പന, ഏലപ്പാറ, വാഗമണ്, കോട്ടയം ജില്ലയിലെ ഇല്ലിക്കക്കല്ല്, മൂന്നാർ ഏരിയ. കാലാവസ്ഥ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ആനമുടി വരെ നമുക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. അത്രയും ഉയരത്തിൽ നമ്മൾ കയറുന്നുണ്ട്. ഉയരത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഭയപ്പെടുകയൊന്നും വേണ്ട, അത്രയും കുത്തു കയറ്റമൊന്നുമല്ല. ചെറിയൊരു ഇതാണ് ഉള്ളത്. ചെറിയ കയറ്റമേ ഉള്ളൂ. 2500 അടി ഒക്കെ ഉയരം വരെ വരുന്ന സ്ഥലമുണ്ട്. കുത്തുകയറ്റമല്ല, നമ്മൾ ചെറിയ കയറ്റമാണ്, ചെരിഞ്ഞാണ് കയറി പോകുന്നത്. അങ്ങനെ വളരെ എൻജോയ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്. 6 കിലോമീറ്റർ മിച്ചം നമ്മൾ നടക്കാനുണ്ട്. അത് അങ്ങനെയാണ്. 3 മണിക്കൂറാണ് നമ്മുടെ ട്രെക്കിംഗ് ടൈം. പക്ഷേ 3 മണിക്കൂർ കൃത്യമായിട്ട് നമ്മൾ എടുത്ത് ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നമ്മൾ പോകുന്നതായതുകൊണ്ട് പിള്ളേരും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ 3 മണിക്കൂർ കൊണ്ടൊന്നും പോയി വരാൻ പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ട്രെക്കിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത്. വീട്ടിൽ തീരുന്നിടത്ത് നമുക്കൊരു വാട്ടർഫാൾ ചെറിയ രീതിയിലുണ്ട്. നമുക്കത് കുളിക്കുകയോ കാലുകയും കഴുകുകയോ ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. തികച്ചും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. നമ്മുടെ അടുത്തടുത്ത് വെച്ച് ഏറ്റവും നല്ലൊരു പ്ലേസ് ആണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഞങ്ങൾ വലിയ ഗ്രൂപ്പ് ആയതുകൊണ്ട് 4 ഗൈഡുമാർ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം യാത്ര തുടങ്ങി. പോകുന്ന വഴിയിൽ ഇതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. ഹോം സ്റ്റേ ഇതാ തുടങ്ങി. ഫോറസ്റ്റിന്റെ ജണ്ട
ആ അതെ അതെ അതെ. ഇത് ഇത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഫോറസ്റ്റിൻ്റെ ആണ്, കയ്യാല, അതൊരു കയ്യാല. ഇത് ഫെൻസിങ് ആണ്, ആന ഒന്നും വന്ന് ഇങ്ങോട്ട് കിടക്കാതെ. ഇത് സോളാറിൻ്റെ ഫെൻസിങ് ആണ്. ഇത് ആനയൊക്കെ ഒന്ന് തട്ടുകയാണെങ്കിൽ ഒരു ചെറിയ അടി കിട്ടും, ചെറിയ ഷോക്ക് കൊടുക്കും, അന്നേരത്തെ തിരിഞ്ഞു പോകും. മനസ്സിലാവുമെന്ന് പറഞ്ഞാൽ അതിനേക്കാളും ബിരുദന്മാർ ആനയുണ്ട്. ഇതിങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ട് ഈ കയ്യിൽ ഇതുണ്ടല്ലോ നഖം, അത് കൂട്ടി ഇങ്ങനെ ചവിട്ടും, ഈ പോസ്റ്റിന് തള്ളും, പോസ്റ്റ് തള്ളി ചവിട്ടി അങ്ങോട്ട് ഇട്ടിട്ട് അത് കയറി അപ്പുറം പോകും. അതെ, ചെക്ക് ചെയ്തിട്ട്. ആനയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിപരമായിട്ടാ. അല്ലെങ്കിൽ എന്താ ചെയ്യുന്നറിയോ, ഇവിടുന്ന് ഒരു കമ്പൊടിക്കും, കമ്പൊടിച്ചതിൻ്റെ മുകളിലോട്ടിടും, എന്നിട്ട് അപ്പുറം കിടക്കും. ഈ മേടുകളെ തീ വീഴും വേനൽക്കാലമൊക്കെ ആകുമ്പോൾ, നല്ല ചൂടുള്ള സമയത്തെ. അതിപ്പോ തീ കത്താതെ ഇവിടെ ഈ EDC സംരക്ഷിക്കും ഇത്. എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികൾ ഇത് തീ വീഴാതെ സംരക്ഷിച്ച്, അങ്ങനെ കാലങ്ങൾ കൊണ്ട് തനിയെ ഉണ്ടായ വനങ്ങളായത്. തീ കത്തിയാൽ ഇതിൽ ഉണങ്ങിപ്പോയി ചെറു മരങ്ങളെ. അപ്പം അങ്ങനെ ഉണങ്ങി പോകാതെ നോക്കുന്നത് കൊണ്ട് സ്വയമേ ഉണ്ടായ വനങ്ങളാണ്. ഇത് നട്ടുവെച്ച മരങ്ങളൊന്നും അല്ല ഇത്. പോകുന്നതാണ്, പക്ഷെ അത് വലിയ മരങ്ങളുള്ള വലിയ വനമാണ്, ഇവിടെ വനമാണ്. ആദ്യം പുൽമേടായിരുന്നു. അതെ, ഇതാ കാണുന്ന അങ്ങേറ്റം അത് പുള്ളിക്കാനും. ഇത് വാഗമണ്, ഈ കാണുന്ന ഉണ്ടോ? അത് ആ കെട്ടിടം ഒരുപാട് ഇരിക്കുന്നുണ്ടോ? ഇതായിരിക്കുന്ന കെട്ടിടങ്ങൾ കണ്ടോ? ഇത് അതാണ് വാഗമൺ സിറ്റിയാ. കുട്ടിക്കാനം ഇതാ അവിടെ. ഈ കാണുന്ന എല്ലാ റിസോർട്ടുകളാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ബിൽഡിങ്ങുകളെല്ലാം റിസോർട്ടുകളാണ്. ആയിരക്കണക്കിന് ഇതുണ്ട്, റിസോർട്ടുകളുണ്ട് ഇവിടെ. പരസ്യം കുറവാണ്. അതെ, അപ്പോൾ നിങ്ങളെ പോലുള്ളവർ വന്നിട്ടുള്ള പ്രൊമോഷനാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബർമാര് നടക്കുന്നത്. ഇതറിയില്ല, കാരണം വരുന്ന ആൾക്കാരെ ഐറ്റിനറിയിൽ പെട്ട സാധനമല്ല ഇത്. അതെ അതെ, ഞങ്ങൾ കുറെ തവണ വാഗമൺ വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു മല കയറി അല്ലേ? രണ്ടാമത്തെ മല എന്ന് വേണം പറയാം. അത് ശരി. എത്ര മലയുണ്ട് ടോട്ടല്? നിലവില് 4 മല കയറി ഇറങ്ങണം. ഓക്കെ. ഇതിപ്പോ ഇനി അങ്ങോട്ടാണോ? ആ വഴിയാണോ പോകേണ്ടത്? ആ വഴിയാണോ? അതാണ് ചില്ലള്ളുപാറ എന്ന് പറയുന്ന സ്ഥലം. ഇതിനാണ് ചില്ലള്ളുപാറ എന്ന് പറയാ? ചില്ലള്ളുപാറ. അതെന്താ അങ്ങനെ പേര് വരാൻ കാരണം? അതിന്റെ താഴ്വശത്ത് ഒരു അള്ളുണ്ട്. അള്ളെന്ന് വെച്ചാ? അള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുഹ പോലെ. പണ്ട് ആൾക്കാരൊക്കെ അവിടെ വന്നിരുന്നിട്ടുള്ളതാണ്. ശരി. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കാണുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും കിഴക്കളേച്ചി മല എന്നാണ് പറയപ്പെടുന്നത്. കിഴക്കളേച്ചി മല. ഇപ്പൊ ഈ പ്രദേശത്തെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണത്. അത് കോർ ഏറിയാണ്, നമുക്ക് അങ്ങോട്ടേക്ക് അനുവാദം ഇല്ല പോകുന്നത്. കിഴക്കളേച്ചി. പിന്നെ അതിന്റെ അപ്പുറത്ത് ആ ഒരു കെട്ടിടം പോലെ കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ സ്ഥിരാകേന്ദ്രം. അല്ല, നമ്മുടെ കളക്ടറേറ്റും മറ്റു ഇടുക്കി കളക്ടറേറ്റും മറ്റു കാര്യങ്ങളൊക്കെ. അത് കാശ്മീർ ഏരിയ. നിലവില് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഭാഗത്ത് ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലമായിരുന്നു ഒരു കാലത്ത്. അതായത് നമ്മളെ ഈ പദ്ധതി വരുന്നതിന് മുമ്പ് കട്ടപ്പന ടൗൺ ഒന്നുമല്ല, അതേ രീതിയിൽ ആൾക്കാർ ഇവിടെ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലമാണ്. അതായത് ഈ പ്രാവശ്യമാണ് നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ വെള്ളം താഴേക്ക് ഇറങ്ങിയത്. അതിന്റെ അടിവശത്ത്, അതായത് നേരത്തെ പള്ളിക്കൂടം, അതിന്റെയൊക്കെ അടിത്തറ വരെ നമുക്ക് ഈ പ്രാവശ്യം കാണാം. അതായത് വൈരമണി, നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടില്ലായിരുന്നു? വൈരമണി എന്ന് പറയുന്ന സ്ഥലം. അതാണ് ആ സ്ഥലത്തിന്റെ പേര്. വൈരമണി. അപ്പം വൈരമണിയാണ് സ്ഥലത്തിന്റെ പേരാണോ? വൈരമണി എന്ന് പറയുന്ന ആ സ്ഥലത്തിന്റെ പേര്. അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിച്ചിരുന്ന സ്ഥലമായിരുന്നു. നെല്ല് കൃഷി. അതേപോലെ ആൾക്കാർ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലമായിരുന്നു. അപ്പൊ ഈ പദ്ധതി വന്നതിന് ശേഷം ഇതിലെ ഇന്ന രീതിയിൽ വെള്ളം കയറി വരും എന്നുള്ളതൊക്കെ ആയതിനു ശേഷമാണ് അവിടുന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടത്. അങ്ങനെ കുടിയൊഴിപ്പിക്കപ്പെട്ട കൺസ്ട്രക്ഷൻ അത് നമ്മുടെ ഫോറസ്റ്റ് ഓഫീസാണ്. ഫോറസ്റ്റിന്റെ ഗസ്റ്റ് ഓഫീസ് അല്ല, ഫോറസ്റ്റ് ഓഫീസാണ്. വാച്ച് ടവർ പോലെ. നമ്മൾ ഈ ട്രപ്പാത്തിന്റെ ഏറ്റവും അവസാനം വരെ നമുക്ക് അവിടെ നിന്നാ കാണാനായിട്ട് സാധിക്കും. അവർക്ക് വാച്ച് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതാണുണ്ടോ, ഞാൻ പറഞ്ഞില്ല ചെക്ക് ഡാം. നമ്മൾ ഒത്തിരി സ്വഭാവമാണ് കേട്ടോ. അവരങ്ങ് മല കയറാൻ ഇറങ്ങി പറഞ്ഞേ. അവിടേക്ക് ആന വരാറുണ്ടോ? അവിടെ ആന വരുന്ന ആനത്താരയാണത്. ഈ ചെക്ക് ഡാം അതാണ് ആ ചെക്ക് ഡാം. അതായത് നിലവിലെ ഈ ഓഫീസ് കെട്ടിടത്തിലേക്ക് വരുന്നതിന് വണ്ടിയായിട്ട് വരുന്നതിന്റെ ഒരു വഴി വെട്ടിണ്ടല്ലേ? നമുക്കത് അലോഡ് അല്ല. ഇങ്ങനെ ഒരു വഴിയുണ്ട്.
നമുക്കത് അലൗഡല്ലെന്ന് പറയുന്നത് കാരണം ഇത് ആനത്താരയാണ്. ആനത്താരായതുകൊണ്ടല്ലേ. നമുക്ക് ആനകൾ വല്ലതും ഉണ്ടോ നോക്കാം. നോക്കാം. ഓ, നമ്മുടെ ടീം അവിടെ എത്തിയല്ലോ. അങ്ങ് മേളിൽ കയറി സെറ്റാണ്. എല്ലാ കാലത്തും ഇങ്ങനെയാണോ ഇതിന്റെ അവസ്ഥ? അതായത് നമ്മൾ മഴക്കാലത്ത് നമുക്ക് ഇപ്പൊ ഈ കിട്ടുന്ന കാറ്റുണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അടിക്കും. ഇതിപ്പോ നിലവില് കാറ്റ് കുറവാണ്. ഇന്നലെ വൈകുന്നേരം മഴ ഉണ്ടായെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നിക്കാൻ പറ്റില്ല, ആ രീതി കാറ്റടിക്കുന്ന സ്ഥലം. അതുകൊണ്ടാണ് ഈ വിൻഡി വാക്ക് എന്ന് പറയുന്നത്. വിൻഡി വാക്ക് അതുകൊണ്ടാണ് കാറ്റത്തുള്ള വെയിലായി കഴിയുമ്പോ, അതായത് ഒരു ഡിസംബർ ആ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് കാറ്റടിക്കും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. നല്ല നട്ട് വെയിലത്ത് കയറിയാലും തണുപ്പാണ്. ഓഫ്, ഈ വ്യൂ ഒക്കെ വേറെ ലെവലാട്ടോ. ഓഫ്, ഇവിടുന്ന് അങ്ങോട്ടുള്ള നമ്മൾ വന്ന വഴിയൊക്കെ ഭയങ്കര രസമാണ്. വന്ന വഴി വരാനുള്ള വഴിയെക്കാട്ടിലും ഭംഗി. വേറെ ലെവലാണ്. ആനപ്പിണ്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ എങ്ങനെ ഇത്ര സ്ഥലത്ത്? അല്ല, ഈ കല്ലുമ്മൽ കയറി അപ്പഴേ ഇവിടെ ഒന്ന് നിക്കും. ഇവരെ ഈ പുല്ലൊക്കെ പറിച്ചു നിന്ന്. അതല്ലേ. ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ നേരിട്ട് തന്നെ കണ്ടു. ഞങ്ങൾ താഴെ കൂടെ പോയപ്പോ ജീപ്പിൽ നിന്ന് സൂം ചെയ്തതാണ്. കാക്കൂട്ട് അയാളാണ്, പക്ഷെ വിട്ടുകൊടുക്കില്ല എന്നാ പറയുന്നത്. ഫുള്ളും കയറുന്നാ പറയുന്നത്. ഈ പ്രായത്തില് പുള്ളി 60-ലും 16-ന്റെ ചൊറിയുറുക്കി. ഓ, പൊളിച്ച്. ചേട്ടൻ ഉഷാറാണ്. ജോൺസൺ ചേട്ടനാണ് നമ്മളെ ഗൈഡ്. കുറെ ഗൈഡുമാരുണ്ടല്ലേ? 4 പേരില്ലേ നമ്മള്? 4 പേരുണ്ട്. ഇതാണ് മഞ്ഞൾ നിരപ്പ്. മഞ്ഞൾ നിരപ്പ് കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ കേറി വന്ന് ഇനി ചില്ലള്ളുപാറയിലേക്കാണ് പോണത്. നമുക്ക് പോയി നോക്കാം. ഒരുപാട് ബാക്കിലാകാനും പാടില്ല. ഫോട്ടോ എടുക്കാം, എന്നിട്ട് വീണ്ടും നമ്മളെ ഇതിന്റെ ഒന്നിച്ചെന്നെ കൂടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. അല്ലെങ്കിൽ എല്ലാവർക്കും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. വലിയ ഗ്രൂപ്പ് ആയത് കാരണം ഇവന്റ് കോർഡിനേറ്റേഴ്സ് അംഗങ്ങൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഈ ട്രെക്കിങ്ങിന്റെ സമയത്ത് വെള്ളം, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, കാരക്ക, അങ്ങനെ ചെറിയ ചെറിയ കുറിക്കാനുള്ള സാധനങ്ങൾ, അതുപോലെ അട്ടയെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ, അതൊക്കെ എടുക്കുന്നത് നന്നായിരിക്കും. ഫാമിലിക്ക് വരെ ഇത് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫാമിലികൾ 1-2 ഫാമിലി ഗ്രൂപ്പായിട്ട് പോകുന്നതായിരിക്കും നല്ലത്. വെറും 210 രൂപയ്ക്ക് കേരളത്തിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് കൂടെ പോകാൻ പറ്റുന്ന വേറെ സ്ഥലം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ആ ഒരു മല വന്നപ്പോൾ ഉറക്കം വന്നു. അവിടുന്ന് പേടിച്ചോ? അല്ല, ഉറക്കം വന്നു പുള്ളിക്കോ. അവിടെ ചെന്നപ്പോ കുഞ്ഞിന് അവിടുന്ന് സൂപ്പർ ആയിട്ടൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. അയ്യോ, ഇതിപ്പോ നമ്മൾ എത്ര മല കയറി? ഇതിപ്പോ നമ്മള് ലാസ്റ്റ് മല ഏതാണ്ട്. ഇത് ലാസ്റ്റ് മല. ഇതിന് 5-ാമത്തെ മലയാ. അത് പേരുണ്ടോ? അത് നിലവില് ആനമല എന്നാണ് അതിന് ഇപ്പൊ നിലവിൽ പറയപ്പെടുന്നത്. ആനകൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ? ഒരു നിരപ്പാണ് അതിന്റെ ടോപ്പിലെ. ആണോ? അതുമല്ല, വേനൽക്കാലത്തും അവിടെ ചതുപ്പാണ്. അത്രയും ഹൈറ്റിലും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഓക്കെ. എന്നെ ഓടിച്ചത് വേണ്ട അവിടെ. എന്താ ആനെ? അതന്നെ സേഫ്, ഏറ്റവും സേഫ് എന്നും പറഞ്ഞ് പാട്ടും പാടി പോയ അവിടെ ഒന്നും ആനയെ കണ്ടിട്ടേ ഇല്ല. എപ്പോ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം ഈ യാത്രയിൽ, അല്ലേ? അതെ. അതൊരു 10-30 കിലോമീറ്ററോളം ഒരു ദിവസം തന്നെ ഇങ്ങനെ ആഹാരം കഴിച്ച് യാത്ര ചെയ്യും ആനെ. 30 കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്തെങ്കിലേ ഉള്ളൂ. ശരി. പരിചയമോ കറക്റ്റ്. ഇവിടെ നമുക്ക് കർക്കിടക മാസത്തിലാണ് ഇതുണ്ട് ആ പ്രദേശത്തൊക്കെ ചക്ക ഉണ്ടാവും. ഭയങ്കര ഇഷ്ടമാണ്. ഇതിലെ കയറി ഇതിലെ ഇറങ്ങി അവിടെ ചെല്ലും. അവിടെ കുറെ ഇത് അത് പശുക്കളാ, ഡൊമസ്റ്റിക് അല്ലേ? പശുക്കളും. ആന, പന്നി, കാട്ടുപോത്ത്, പിന്നെ ചെറിയ മ്ലാവ് അല്ലേ? ആടിനെ പോലുള്ളത്. മ്ലാവ് ഇച്ചിരി വലുത്, ചെറുത് അതിനേക്കാളും ചെറുതുണ്ട്. കേരയാടെന്ന് പറയുവേ ഇവിടെ ഉള്ളവര്. അത് നല്ല മിനുസാണ്, നല്ല രസമാണ് അതിനെ കാണാൻ. അതാണ് മ്ലാവ്. ഇത് ആന ഇറങ്ങിയതാ? നിലവിൽ ഈ പ്രാവശ്യം ഉണ്ടല്ലോ, ഈ പ്രാവശ്യം വന്ന് നമുക്ക് ഇത് തീരെ പുല്ലിന് തീരെ ഹൈറ്റ് കുറവാണ്. എന്നാ വെച്ചാൽ ശരിക്കും വന്ന് മേഞ്ഞിട്ടുണ്ട് ആനല്ലേ. ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ പുല്ല് നിൽക്കുന്ന സ്ഥലമാണ്. എവിടെ നിന്ന് വട്ടം വട്ടം പോകും. നമ്മളിങ്ങനെ നേരെ താഴേക്കും നേരെ മേലേക്കും കയറാൻ നോക്കും. അവരിങ്ങനെ ഈ ആ മല കീഴടക്കണമെങ്കിൽ ആ മല ഇങ്ങനെ വട്ടം ചെയ്യും.
കുത്ത് കയറിയല്ലോ അല്ലേ? കുത്ത് കയറിയല്ല ഉണ്ടോ, അവരുടെ വിശ്രമം കഴിഞ്ഞ് അവർ കയറി കണ്ടോ. ഓ അയ്യോ, ഞാൻ മലയിൽ കയറണം നമുക്ക്? അത്ര കൂടെ ഉള്ളൂ, ഒറ്റ മലയോടെ കയറിയാൽ മതി. ഒരു മലയോടെ കയറിയാല് കയറ്റം തീരുവാ, പിന്നെ 4 മണിക്കൂർ തീരും. ഓഹോ, ഇവിടെ എത്തിയല്ലോ. കൊള്ളാം, അത് വേറൊരു വ്യൂ ആണ് കുളമാവിന്റെ. ഈറ്റ ഈറ ഈറ മനസ്സിലായി. ഇതിലെ കയറി വരുമോ? ഇതിലെ കയറി വരും. കണ്ടാ, അതിന്റെ താഴെ നമ്മൾ മേളിൽ കയറുമ്പോ താഴോട്ട് നോക്കുമ്പോ കാണാവേ ഉണങ്ങി നിൽക്കും. അത് ഇത് ഒടിച്ചിട്ട് അപ്പോൾ അവരങ്ങ് പോയി. കേട്ടോ, നമ്മുടെ നെല്ലിയാമ്പതിയിലുള്ള പോലെ ഒരു മരം ഉണ്ട് ഇവിടെ. ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ നല്ല ബെസ്റ്റ് ആണ്. മലനിരകൾക്കിടയിലൂടെ അതിന്റെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടോ? ശരി, അവിടെയാണ് നമ്മുടെ ദേശീയപാത കടന്നു പോകുന്നത്. ദേശീയപാത ഏത് വഴി? കുട്ടിക്കാനം, മുണ്ടക്കയം, ചങ്ങനാശ്ശേരി, ആ വഴി അങ്ങനെ പോകും. അതിലിങ്ങനെ ഇറങ്ങി വരും. തുമ്പികൾ താഴ്ന്നു പറക്കുന്നു. അതിന്റെ ലക്ഷണം മഴ പെയ്യുന്നു എന്നാണ് നമ്മൾ ഗൈഡ് പറഞ്ഞത്. ആ പുള്ളിക്കാനത്തൊക്കെ മഴ പെയ്ത് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ഉടനെ ഇവിടെ തന്നെ എത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു പുള്ളി. ചേട്ടാ, ഇതാണോ ടോപ്പ് പോയിന്റ്? ഇത് നമ്മുടെ ടോപ്പ് പോയിന്റ്. കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങണം. കുറച്ചുകൂടെ ഇപ്പൊ 360 ഡിഗ്രി ആയി. ഇവിടുന്ന് മഴ പെയ്ത് വരുന്നുണ്ട്. ഒന്ന് ഇങ്ങോട്ട് നോക്കിയടാ മറക്കാ. ചേട്ടാ, ആനയാണോ? ആനല്ലേ? എവിടെയാണ്? ആദ്യം ഞാനൊന്ന് സൂം ചെയ്യട്ടെ. മഡ് കളറിൽ കാണുന്നുണ്ടോ? മഡ് കളറിൽ ഏത് ഭാഗത്താ? നല്ല ഫോഗ് ആയതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. കയറ്റം കഴിഞ്ഞു, ഇനി ഇറക്കാണല്ലേ? വേനൽക്കാലത്ത് നമ്മള് ഈ കാണുന്ന ചോലവനത്തിനുള്ളിലൂടെ കയറിയാണ്. ചോലവനാണല്ലേ? ചോലവനം. പുൽമേട് കഴിഞ്ഞു, ഇനി ചോലവനം തുടങ്ങാണ്. പുൽമേട് പേര് സ്ഥലത്തിന് അഖിലിംഗാനം എന്നാണ്. അഖിലിംഗാനം എന്ന് പറയും. എങ്ങനെ? അഖിലിംഗാനം. എന്താ അങ്ങനെ? അത് അഖിലെന്ന് പറയുന്ന ഒരു മരമാണ്. അത് ആളെ പേര് പോലെ ഉണ്ടല്ലോ. ആളുടെ പേരല്ല, അങ്ങനെ ഒരു മരമുണ്ട് അഖിൽ. ആ മരത്തിന് ഇതിനകത്ത് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് അഖിലിംഗാനം എന്നൊക്കെ പേര് വന്നിരിക്കുന്നത്. അത് പണ്ടുള്ളവർ ആരോ ഇട്ട പേരാണ്. ബാക്കിയുള്ളവരിങ്ങനെ ഏറ്റെടുക്കുന്നത്. പിന്നെ എന്നാണേലും നമ്മള് നല്ല നട്ടുവെയിലത്ത് ഈ മലകളിലൂടെ കയറി ഇറങ്ങി വരുന്നാലും ഇതിനകത്ത് ഈ കാനത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ക്ഷീണം എല്ലാം മറന്നു പോകും. പക്ഷെ ഇപ്പൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അട്ട നമ്മൾ തലനിറങ്ങ വരെ കയറും. അതുകൊണ്ട് ആ വഴി ഒഴിവാക്കി നമ്മൾ സൈഡിൽ കൂടെ പോകുന്നത്. അതുമല്ല, ആന എപ്പോഴും ഉള്ളിലുണ്ടാവും. അട്ടണ്ടോ? അട്ട എന്തിനാ പേടിക്കണേ? അട്ട പേടിക്കൊന്നും വേണ്ട. ഉപ്പുണ്ടോ? ഉപ്പുണ്ടെങ്കിൽ താ. കാക്കൂൻ്റെ മോൾക്ക് ചെറിയൊരു ഒന്ന് വീണു. അപ്പം എല്ലാം താങ്ങി പിടിച്ച് കൊണ്ടുവരികയാണ്. അപ്പോഴേക്കും മഴ പെയ്തു. മഴക്കാലം കഴിഞ്ഞിട്ടുള്ള സമയം തന്നെയാണ് കേട്ടോ ഇതിന് നല്ലത്. കാടൊക്കെ നല്ല പച്ചച്ച് നിൽക്കുകയാണ്. പൂക്കളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ഇതാണ് കരിവെട്ടി എന്ന് പറഞ്ഞ മരം. ഇത് പച്ചക്ക് കത്തുന്ന പറഞ്ഞു. ഈ പച്ചക്ക് കത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ഇത് ഉണങ്ങണ്ട ഈ മരം പച്ചയാണെങ്കിലും നന്നായി കത്തുന്ന. ഇത് മുള്ളമ്പന്നിൻ്റെ മുള്ളാണ്. നമുക്ക് വഴിയിൽ ട്രെക്കിങ്ങിൽ കിട്ടിയതാണ്. ട്രെക്കിങ് കഴിയുന്ന സ്ഥലത്ത് തന്നെ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. എല്ലാവരും അതിലിറങ്ങി ഒന്ന് കുളിച്ചപ്പോൾ, നല്ല തണുത്ത വെള്ളത്തിൽ ഒന്ന് കുളിച്ചപ്പോൾ എല്ലാവരും ഫ്രഷായി. സോ ട്രെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ ഇവൻറ്റ് വൈൻഡപ്പ് ചെയ്യാനായിട്ട് മൊട്ടക്കുന്നിലേക്ക് പോയി. ഈ ട്രെക്കിംഗ് ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഇവിടെ ഉണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എബിലിറ്റി കോളേജിലെ സ്റ്റുഡൻസ് ആയിരുന്നു ഈ ഇവൻറ്റിലെ ഗസ്റ്റുകൾ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. പുതിയ വീഡിയോൻ്റെ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.